ഹായ് ഗായ്സ്, ഇന്ന് നമ്മള് ഷമ്മാം ഷേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞങ്ങള് ഷമ്മാം എടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനായിട്ട് ഞങ്ങൾ ഇത് കുറച്ച് കാഷ്യൂ, ഷുഗർ, 2 ബൂസ്റ്റ്, പിന്നെ ഇപ്പൊ 1/2 ലിറ്റർ പാല് നന്നായിട്ട് തണുപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മള് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഷമ്മാം ഇട്ടുകൊടുക്കുക. കുറച്ച് പാലും നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ആവശ്യത്തിന് ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എടുത്തു വെച്ചിരിക്കുന്ന കാഷ്യൂ ഇട്ട് കൊടുക്കുക. നമുക്കൊരു പാക്കറ്റ് ബൂസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഗ്ലാസ്സിലേക്ക് മാറ്റാം. കുറച്ച് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഇതേ മുകളിൽ നമ്മൾ ബൂസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനൊന്ന് കുടിച്ചോട്ടെ. കിടിലൻ.